ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ ഗ്രീൻ ലാൻഡ് പി ആർ. ഞാൻ പ്രണവ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ ഈ കാന്താരിച്ചെടിയിലെ വെള്ളീശ വരാതിരിക്കാനുള്ള ഒത്തിരി ടിപ്സ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, കഞ്ഞിവെള്ളമൊക്കെ കൊണ്ട് തന്നെ. അപ്പോൾ അതൊന്നും അല്ല ഇപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് വേറൊരു അടിപൊളി ടിപ്പാണ്. നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നതിലൂടെ വെള്ളീശ ഇതിൽ നിന്ന് പൂർണ്ണമായിട്ടും മാറുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഈ കാന്താരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാന്താരിയുടെ ഇലയെല്ലാം കണ്ടില്ലേ, ഒരു കറുത്തിട്ടൊക്കെ ഇരിക്കുന്നത്, അതെന്ന് പറയുന്നത് വെള്ളീച്ചയൊക്കെ കൂടിയിട്ട് അങ്ങനെ വരുന്നതാണ് തന്നെ ഈ ഒരു കറുപ്പ് കളറൊക്കെ ഈ കാന്താരിച്ചെടിക്ക് വരാൻ കാരണം. ഫ്രണ്ട്സ്, ഞാൻ ഇത് കണ്ടില്ലേ, എൻ്റെ ഇതെല്ലാം കണ്ടിട്ട് നല്ലതായിട്ട് തന്നെ വെള്ളീച്ചയുണ്ട്. അപ്പോൾ ഇനി ഈ വെള്ളീച്ച നമുക്ക് പെട്ടെന്ന് മാറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അസാധ്യമാണ്. പെട്ടെന്ന് നമ്മളിപ്പം എങ്ങനെയൊക്കെ നമ്മളിപ്പോൾ കഞ്ഞിവെള്ളം കൊണ്ടായാലും നമ്മൾ സ്പ്രേ ചെയ്യുന്നു പറഞ്ഞാലും വെള്ളീച്ച പിന്നെ അപ്പോൾ ഇത് വന്ന് പറ്റി പിടിച്ച് പിന്നെയും ഇതിൽ തന്നെ വെള്ളീച്ച ഒത്തിരി അങ്ങ് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഈ വെള്ളീച്ച എങ്ങനെ അപ്പോൾ നമുക്ക് ഇതിനകത്തുനിന്ന് പൂർണ്ണമായിട്ട് മാറ്റുന്നതിന് നമുക്ക് ചെയ്യേണ്ട ടിപ്പ് എന്തോ എന്നുള്ളതാണ് ഇപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ചില്ലകളെല്ലാം ഇത് നമ്മൾ ഇങ്ങനെ മുറിച്ച് കളയുക. ഇങ്ങനെ നമ്മൾ ഈ വെള്ളീച്ച ഉള്ള എല്ലാ ശേഖരങ്ങളും നമ്മൾ രണ്ട് ഇതുപോലെ മുറിച്ച് മുറിച്ച് ഇങ്ങനെ മാറ്റുക. നമ്മളിങ്ങനെ മുറിക്കുമ്പോൾ തന്നെ കണ്ടില്ലേ വെള്ളീച്ചകളൊക്കെ പറക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഇവിടെ എവിടെയാണ് നമ്മളിത് കളയരുത്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തന്നെ കണ്ടല്ലോ ഈ മുറിച്ച ഇതെല്ലാം നമ്മൾ ആണെങ്കിൽ ഇതിൻ്റെ ചുവട്ടിലോ ഒന്നും നമ്മൾ ഇടരുത്, ഇതിൻ്റെ അടുത്തേ നമ്മൾ ഇത് ഇടരുത്. നമ്മൾ തന്നെ ഇതുപോലെ ഒരു കവർ എടുക്കുക, കവറിനകത്തേക്ക് നമ്മൾ തന്നെ ഇവനെ അങ്ങ് ആക്കുക. അപ്പോൾ ഈ കവറിനകത്തേക്ക് നമ്മൾ തന്നെ ഈ മുറിച്ച ഈ ശിഖരങ്ങളെല്ലാം നമ്മൾ തന്നെ ഇതിനകത്തേക്ക് ആക്കുക, കവറിനകത്താക്കുക. ഇങ്ങനെ ആക്കിയിട്ട് അതിൻ്റെ ഇതങ്ങ് കെട്ടിക്കൊടുക്കുക. ഇത് കെട്ടിക്കൊടുത്ത് കഴിയുമ്പോഴത്തേനും ഇതിനകത്തുനിന്ന് വെള്ളീച്ചകളൊക്കെ ചിലതൊക്കെ പറന്നു പോകും, എന്നാലും നമ്മളിത് കെട്ടുക. അതിനുശേഷം നമ്മൾ വേണ്ടി ബാക്കിയുള്ള ജില്ലകളെല്ലാം നമ്മൾ വേണ്ടി ഇതുപോലെ തന്നെ മുറിച്ച് മുറിച്ചെടുക്കുക. നമ്മൾ ഇതെല്ലാം മുറിച്ച് മുഴുവനായിട്ട് തന്നെ നമ്മളെടുക്കുക. ഇതൊന്നും അങ്ങനെ നിർത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാം നമുക്ക് ഈ മുറിച്ചെടുക്കാം. നമ്മൾ മുറിച്ചത് പെട്ടെന്ന് തന്നെ നമ്മൾ കവറിനകത്തുകൂടി ആക്കുക. അപ്പോൾ വെള്ളീച്ച എന്തുമാത്രം നമുക്ക് വെള്ളീച്ച പോവാതെ കിട്ടുമോ അത്രയും നല്ലതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ ഇടാതെ തന്നെ ഇത് നമ്മൾ കൊണ്ടുപോയതിന് ശേഷം ഇത് നമ്മൾ എവിടോട്ടേലും ഇട്ട് ഇതങ്ങ് കത്തിച്ച് കളയുക. പിന്നെ നമ്മളിത് തുറക്കരുത്. നമ്മളിത് കണ്ടിട്ടുണ്ടല്ലേ ഈ ശിഖരങ്ങളെല്ലാം നമ്മളിതങ്ങ് മുറിച്ച് മാറ്റുക. അപ്പോൾ നമ്മൾ രണ്ട് കവറിനകത്ത് നമ്മുടെ ഇതിൻ്റെ ഈ ശിഖരങ്ങളെല്ലാം മുറിച്ച് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ലതായിട്ടൊന്ന് മുറുക്കി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് എവിടെയും കൊണ്ട് ഇതങ്ങ് കത്തിച്ച് കളയണം, അല്ലാതെ എവിടെയും കൊണ്ട് ഇട്ട് കളയരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ നിന്ന് വെള്ളീച്ച പുറത്ത് ചാടുന്നതായിരിക്കും. എന്നുണ്ടല്ലേ, അപ്പോൾ ഇതിൻ്റെ ഇലകളിലെല്ലാം ഉണ്ട് വെള്ളീച്ച. അപ്പോൾ നമുക്ക് ഇതങ്ങ് കത്തിച്ച് കളയുക. കത്തിച്ച് കളയുമ്പോൾ ഇതങ്ങ് നശിച്ചു പോകുന്നതായിരിക്കും. ഒരു ഇല പോലും നമ്മൾ ഇതിനകത്ത് നിർത്തിയിട്ടില്ല. അപ്പോൾ എല്ലാ ഇലകളും നമ്മൾ രണ്ട് ശിഖരങ്ങളിലും ഇതിനകത്തുനിന്നും ശിഖരങ്ങളെല്ലാം നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇപ്പോൾ മെയിനായിട്ടുള്ള തണ്ടുകളും കുറച്ച് തണ്ടുകളും നമ്മളിതിൽ വെച്ചിട്ടുണ്ട്. ബാക്കി അല്ലാത്തുള്ള ഇലകളും എല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു 10 ദിവസത്തിനുള്ളിൽ പുതിയ ഇലകൾ ഇതിലെല്ലാം വരുന്നതായിരിക്കും. അപ്പോൾ ആ ഇലകൾ വന്നതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ ഫിഷാമിനോ ആസിഡ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നതാണ് ഇതിന് നല്ലൊരു പരിഹാരം. ഫിഷാമിനോ ആസിഡ് നമ്മൾ തുടക്കം മുതലേ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഏത് കീടനാശിനി നമ്മൾ സ്പ്രേ ചെയ്തെന്ന് പറഞ്ഞാലും നമ്മൾ എല്ലാ ദിവസവും വന്ന് നോക്കുന്ന പോലെ ഇരിക്കും നമ്മുടെ ഈ ചെടിയുടെ വളർച്ച. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും നമ്മളിപ്പോൾ ഏത് കീടനാശിനി ഉപയോഗിച്ചെന്ന് പറഞ്ഞാലും നമ്മൾ എല്ലാ ദിവസവും വന്ന് ഇല തിരിച്ച് നോക്കുകയാണെങ്കിൽ കീടങ്ങളൊന്നും തന്നെ ചെടികളിൽ വരികയും ഇല്ല. അപ്പോൾ ഈ നോക്കാൻ നമ്മൾ വിട്ടു പോകുമ്പോഴാണ് വെള്ളീച്ച ഇതിൽ വന്ന് കൂട് കൂട്ടുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ആ ഒരു ചുമന്ന സബ്സ്ക്രൈബ് ബട്ടൺ എനേബിൾ ചെയ്യുക.
സബ്സ്ക്രൈബ് ബട്ടൺ എനേബിൾ ചെയ്യുമ്പോൾ അതിനപ്പുറത്ത് ഒരു ബെൽ ബട്ടൺ കൂടി വരും. അപ്പോൾ അതുകൂടെ ഒന്ന് എനേബിൾ ചെയ്ത് അതിൽ ഓൾ എന്ന ബട്ടൺ എനേബിളാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ വരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട് ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.